ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ പുതുതായി പണിത ഒരു സ്റ്റാൻഡ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളുടെ നെയ്ബർ വെൽഡിംഗ് അറിയാവുന്ന ഒരു പയ്യനാണ് നിതിൻ എന്ന ആ പയ്യനാണ് എനിക്ക് പ്ലാൻസ് വയ്ക്കാനുള്ള 3 സ്റ്റാൻഡ് പണിത് തന്നത്. ഞാൻ പറഞ്ഞതിലും നല്ല ഭംഗിയായി തന്നെ പണിഞ്ഞു തന്നു. വീടിൻ്റെ മുൻവശത്തും സിറ്റവട്ടിലും ഒക്കെ നല്ല വെയിലാണ്. എൻ്റെ അഗ്ലോണിമയുടെ ഇലകളെല്ലാം ഒരുവിധം കരിഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഒരു സ്റ്റാൻഡ് പണിയാമെന്ന് വിചാരിച്ചത്. വേറെ വയ്ക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് പോർച്ചിലാണ് 2 സ്റ്റാൻഡ് വെച്ചത്. ഒരെണ്ണം സിറ്റൗട്ടിൻ്റെ പഴയ സ്റ്റാൻഡിൻ്റെ കൂടെ വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്ലാൻസുകളൊക്കെയാണ് സ്റ്റാൻഡിൽ വയ്ക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. ഇതെല്ലാം അഗ്ലോണിമകളാണ്. ഇതെല്ലാം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇതിൽ ചിലതെല്ലാം അത്യാവശ്യം വലിപ്പമുള്ളതും ചിലതെല്ലാം സീഡ്ലിങ്സുമാണ്. ഇത്രയും പ്ലാൻസാണ് പോർച്ചിൽ വയ്ക്കാനായിട്ട് മാറ്റി വച്ചിരിക്കുന്നത്. പ്ലാൻസ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് കാണുവാൻ താല്പര്യമുണ്ടാവും. പോർച്ചിലായതുകൊണ്ട് രാവിലെ ചെറിയ വെയിൽ ഷെയ്ഡ് കൊള്ളും, വൈകിട്ടാണെങ്കിലും അതുപോലെ തന്നെ. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഷെയ്ഡിലാണെന്നുണ്ടെങ്കിൽ ഇലകൾക്ക് നല്ല കളറും വയ്ക്കും, നല്ല തിളക്കവും കണ്ടുവരാറുണ്ട്. 2 തട്ടുകളായിട്ടാണ് അഗ്ലോണിമ വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് സ്റ്റാൻഡ്. പോർച്ചിൻ്റെ മുഴുവൻ നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അതായത് 340 സെൻറ്റിമീറ്റർ നീളമുണ്ട്, 25 സെൻറ്റിമീറ്റർ വീതിയും. 2 ഉയരത്തിലാണ് ഈ സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. താഴെയുള്ളത് 1 ചെറിയ വ്യത്യാസത്തിലാണത്. 1 മെഷ് റോളായിട്ട് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. ഇത് പോർച്ചായതുകൊണ്ട് താഴെ വെള്ളം വീഴാതിരിക്കാനായിട്ട് ചെറിയൊരു ട്രേ വച്ചിട്ടാണ് ഈ പോട്ടുകളെല്ലാം നമ്മൾ വയ്ക്കുന്നത്. ഈ സ്റ്റാൻഡിൽ എല്ലാ പ്ലാന്റ്സും ഒന്നും വച്ചിട്ടില്ല. അത്യാവശ്യം വലിപ്പമുള്ളതും നല്ലതും നോക്കിയിട്ട് ആണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സിറ്റൗട്ടിൽ തന്നെയാണ് വച്ചിരിക്കുന്നത്. ഓരോന്നിൻ്റെയും പേരൊന്നും അറിയില്ല. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്, ഇത് ബിഗ് റോയ്, ഇത് പിങ്ക് ഡാൽമേഷൻ, ഇതിൻ്റെ പേരറിയില്ല. ഇത് റെഡ് എമറാൾഡ് ആണെന്ന് തോന്നുന്നു. ഇത് വിദൂരി. അങ്ങനെ കുറച്ചൊക്കെ അഗ്ലോണിമയുടെ പേരുകളെ എനിക്കറിയുള്ളൂ. സാധാരണയായിട്ട് ഞാൻ വളം കൊടുക്കുന്നത് കപ്പലിൻ്റെ പിണ്ണാക്ക് എല്ലുപൊടിയും കൂടി കഞ്ഞിവെള്ളത്തിൽ പൊളിപ്പിച്ച് ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ മുട്ടയുടെ തൊണ്ട് പൊടിച്ചു കൊടുക്കും. പിന്നെ ചിക്കനും മീനിൻ്റെയൊക്കെ കഴുകി വെള്ളം ഒഴിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് വരുന്നത് കാണാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് അഗ്ലോണിമകൾ സെയിലിനായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. DTDC കൊറിയർ വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പ്ലാന്റ്സുകളെല്ലാം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് സിറ്റ് ഔട്ടാണ്. ഇവിടെ കുറച്ച് പ്ലാന്റ്സുകളെല്ലാം വച്ചിട്ടുണ്ട്. ഒരു ചൈന ഡോള്, CC പ്ലാന്റ്, അഗ്ലോണിമ, കുറച്ച് കലാത്തിയ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളെല്ലാം ഇവിടെ വച്ചിട്ടുണ്ട്. സ്റ്റാൻഡിലെല്ലാം വയ്ക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇവിടെ കുറച്ചൊക്കെ വച്ചേക്കുന്നത്. ഇവിടെ വെയിലധികം ചെറിയ ഷെയ്ഡ് അടിക്കുകയുള്ളൂ. 3rd സ്റ്റാൻഡ് കൂടി പണിതിട്ടുണ്ട്. 1 ഒക്കെ ഉള്ള ഒരു സ്റ്റാൻഡ്, പഴയ സ്റ്റാൻഡിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു സ്റ്റാൻഡാണിത്. ആ സ്റ്റാൻഡിൽ വയ്ക്കുമ്പോൾ നന്നായിട്ട് വെയിൽ കൊള്ളും. അതുകൊണ്ട് കലാത്തിയ പോലുള്ള പ്ലാന്റ്സുകളൊന്നും അതിൽ വയ്ക്കാൻ സാധിക്കില്ല. സാധാരണ പ്ലാന്റ്സുകളാണ് അതിൽ വച്ചിരിക്കുന്നത്.